അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വറുത്തരച്ച് വെച്ച ബീഫ് കറിയുടെ റെസിപ്പിയാണ്. ഇത് ചോറിനോടൊപ്പവും പലഹാരങ്ങളോടൊപ്പം ഒക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ആ ബെൽ ബട്ടണിലെ ഓളെന്ന ഓപ്ഷനും കൂടെ സെലക്ട് ചെയ്ത് വയ്ക്കുക. അതെന്താണെന്ന് വെച്ചാൽ, ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു 5 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ചെറിയ എടുത്താണ്, അത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. പിന്നെ തേങ്ങയൊക്കെ വറുക്കുമ്പോൾ നല്ല കട്ടിയുള്ളൊരു പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇരുമ്പ് ചട്ടിയോ അതല്ലെങ്കിൽ ഈ അലുമിനിയത്തിൻ്റെ ആയാലും നല്ല കട്ടിയുള്ളത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനും കരിഞ്ഞു പോകാനും ഒക്കെ സാധ്യതയുണ്ട്. കരിഞ്ഞു പോകാൻ ശ്രദ്ധിച്ച് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഇതിൽ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നുകൂടെയും വറുത്തെടുക്കാം. നല്ലൊരു ബ്രൗൺ കളറാകുന്നത് വരെയും വറുത്തെടുക്കാം. ഇത് ഏകദേശം ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് മല്ലി ചേർത്ത് കൊടുക്കുകയാണ്. മല്ലി ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മല്ലിക്ക് പകരം മല്ലിപ്പൊടിയാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ അവസാനം നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. മല്ലിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെയൊക്കെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ പകുതി സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിവിടെ ഞാൻ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. മൺചട്ടിയും അതുപോലെ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമ്മുടെ കയ്യിൽ നല്ല മൺചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കറിയൊക്കെ വെക്കുന്നതായിരിക്കും നല്ലത്. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കുമ്പോൾ കൂടുതൽ വെളുത്തുള്ളി എടുക്കുന്നതായിരിക്കും കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ നല്ലത്. ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല മൂത്തൊരു മണം വരുമ്പോൾ സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 സവാള മീഡിയം സൈസിലുള്ള 2 സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സവാള അരിയുമ്പം നമ്മളിതുപോലെ നീളത്തിൽ കനം കുറച്ച് അരിയാണെങ്കിൽ കൂടുതൽ സമയം വേണ്ടി വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ അനുഭവത്തിൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ നൈസായിട്ട് നീളത്തിൽ നീളത്തിൽ അരിയുമ്പോൾ ഇതൊന്ന് വഴൻ്റെ കിട്ടാൻ കുറച്ച് അധികം സമയമെടുക്കും. ഇതിലേക്ക് കുറച്ച് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നീളത്തിൽ അരിയുന്നതിന് പകരം ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് വാടിക്കിട്ടും, വഴൻ്റെ കിട്ടും. എനിക്കങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണ് അനുഭവം എന്ന് വെച്ചാൽ അതൊന്ന് കമൻ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്പ് അറിയാമെങ്കിൽ അതൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് പറയാം. ഇതിന് അടച്ചു വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് വാടിക്കിട്ടുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. അടച്ചു വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഇതിന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഏകദേശം വാടിക്കിട്ടിട്ടുണ്ട്. ഇത് ചെറുതായിട്ടാണ് മുറിച്ചെടുത്തതെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വാടിക്കിട്ടുമായിരുന്നു. ഞാൻ സാധാരണ അങ്ങനെയാണ് മുറിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഞാനല്ല മുറിച്ചെടുത്തത്, അതുകൊണ്ടാണ് ഇങ്ങനെ നീളത്തിൽ ഇതുപോലെ ആയിപ്പോയത്. ഇതിലേക്ക് ഇനി ഒരു 2 തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും ചേർത്തെടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതുപോലെ തന്നെ തക്കാളിയും നമ്മൾ കൂടുതൽ സമയം വഴറ്റുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ മസാലയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നത് ഉടഞ്ഞു കിട്ടാനും സാധ്യതയുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിന് ആവശ്യമായ അളവിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ അളവിൽ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല പൊടി, പെരിഞ്ചീരകവും കറുവപ്പട്ട ഗ്രാമ്പും ഏലക്കയൊക്കെ ചേർത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതൊക്കെ ചേർത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതുകൊണ്ട് നേരത്തെ തന്നെ പട്ടയൊന്നും ചേർത്ത് കൊടുക്കാറുന്നത്. ഈ ഗരം മസാല പൊടിയിൽ ഇതെല്ലാം ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ വഴറ്റിയതിന് ശേഷം ഇതും ഒന്ന് അടച്ചു വെച്ച് നമുക്ക് ഈ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി നമ്മൾ മസാല ആദ്യമേ ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ തക്കാളിയൊക്കെ ഉടഞ്ഞു കിട്ടും. ഇത് അടച്ചു വെച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്, ഇതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്നത് ആദ്യം
ഒരു ടീസ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടാണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം, തരാനാവശ്യമായ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫാണ്. ഞാൻ കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കുമ്പം പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലിയും തീരും, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരടുപ്പിൽ ബീഫ് വേവിക്കാൻ വയ്ക്കാം, മറ്റൊരടുപ്പിൽ ഇതുപോലെ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുള്ള ബീഫാണ്. മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുത്ത ബീഫാണിത്. ബീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം കുറച്ചുകൂടെയും വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളത് ഒരു 10 മിനിറ്റ് നേരമെങ്കിലും തിളപ്പിച്ചെടുക്കണം, അതുകൊണ്ട് കുറച്ചുകൂടെ കുറച്ചധികം തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറിൽ കുറേ കൂടെ വെള്ളം ചേർത്തിട്ട് അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെറിയ തീയിൽ വെച്ച് ഒരു 10-15 മിനിറ്റ് നേരമെങ്കിലും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയുടെ ചേർത്ത് കൊടുക്കുകയാണ്. നേരത്തെ മറന്നുപോയതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ചെറിയ തീയിലിടാം. ഒരു 10-15 മിനിറ്റ് നേരം ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നതുവരെ ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇതിവിടെ തയ്യാറായിട്ടുണ്ട്, നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ 2-3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ. ഈ സമയത്ത് നിങ്ങളുടെ അതിൽ മല്ലിയിലയും പുതിനയിലയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം, അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത്രയുള്ളൂ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കുക. ഇൻഷാല്ലാ ഇനിയും ഇതേപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായിട്ടൊക്കെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.